വരുവാടാ നടങ്ങി വന്ന് ഇങ്ങോട്ട് തരാം. ആയില്ലയോ? പറക്കകത്തോട്ട് പോയി. അവിടെ ഇറങ്ങി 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 ഇങ്ങനെ വരാം. നീ കാപ്പി ചെയ്തോണേ. കറക്റ്റ് കാപ്പി ചെയ്തോ. എൻ്റെ അമ്മച്ചി കാലിൽ ഊറടിക്കും കേട്ടോ. പയ്യ മതി. പിടിച്ച് ലൂറ് പോപ്പർ. പോപ്പർ ആമ്പർജാക്കാതൊക്കെ ഇതൊന്നും അല്ല. ആമ്പർജാക്കാതൊക്കെ എൻ്റെ ഊപ്പാട് വരും. എടാ ഒരഞ്ഞോടാ ബ്രൈഡ്. ഇതിന്റെ വലുതെടുത്ത് കളഞ്ഞത്. ഇതിന് കളയാൻ പറ്റത്തില്ല. അത് കാഫ് ചെയ്തല്ലേ. ടേസ്റ്റ് എന്ന് വെച്ചാൽ അത്യാവശ്യം ടേസ്റ്റ് ഉണ്ട്. നമുക്ക് മറ്റു മീനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ടേസ്റ്റ് തന്നെ ഉള്ളു. നല്ല ടേസ്റ്റ് ഉണ്ട്. അതിന്റെ ആ ചാവിയൊക്കെ എടുത്ത് നോക്കിയത്. വെള്ളം എന്തേ ഫോട്ടോ ഇത് കഴിഞ്ഞു. ഫോട്ടോ കഴിഞ്ഞു. നിങ്ങൾ ഫോട്ടോ എടു. എടാ ഇത് കുത്തിയിട്ട് ഫോട്ടോ എടുക്കണോ? ഇത് കുത്തി വേണ്ടല്ലോ. നിങ്ങൾ അങ്ങനല്ല, ഇത് അങ്ങനല്ല. പിടിക്കട്ടെ അറിയോ? പള്ളക്ക് താങ്ങ്. പൊക്കിയിട്ട് പള്ളക്ക് താങ്ങിയാൽ പിന്നെ അത് അനങ്ങത്തില്ല. എടാ ഈ റീലൊക്കെ എടുത്ത് എന്റെ അത് കുഴപ്പമില്ല. അതൊക്കെ പോസ് ചെയ്ത് കൊടുക്കണം. അല്ല നീ ഇതൊന്ന് മീനൊന്ന് പോസ് ചെയ്ത് കൊടുക്ക. പിന്നെ നോക്കണം. എന്തോട്ട് താങ്ങണം. എല്ലാം നിൽക്കത്തില്ല. ഇത് മുള്ളും മഞ്ചത്ത് വെള്ളമല്ലേ. അടിവശത്തേക്ക് താങ്ങിയാ അത് കൊടു. തെന്നി പോവും. കാര്യം കണ്ട. അല്ല കയ്യിൽ മുള്ളു വെള്ളല്ലേ.
മൂന്നാലഞ്ച് പോസ്റ്റ് പെട്ടത്തോട്ടത്തങ്ങ് എടുത്തു കേട്ടോ. ഇതൂടെ വേണമെങ്കിൽ വെച്ചാറോ. ചാരി വെക്കണം. പള്ളക്ക് ഇത് ഇക്ലി ആകുന്ന പോലെ പിടിക്കണം.